ഹായ് ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ യുവർ അസ്ലം ഫ്രം എഫ് ടെക് സപ്പോർട്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈൽ ഇൻ്റർനെറ്റിനെ USB കേബിൾ ഉപയോഗിച്ച് നമുക്കൊരു കമ്പ്യൂട്ടറിലോട്ട് ഷെയർ ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. സോ നമുക്ക് അതിൻ്റെ സെറ്റിങ്സിലോട്ട് പോവാം. ഓക്കെ, ആദ്യം നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറുമായി നമ്മുടെ മൊബൈൽ ഫോൺ USB കേബിൾ ഉപയോഗിച്ച് കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ ഫോണിൽ USB ടെതറിംഗ് എനേബിൾ ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ PC ഇൻ്റർനെറ്റ് അവൈലബിൾ ആണ്. ഇൻ്റർനെറ്റ് ആക്സസ് ഓക്കെ, നമുക്കിനി ചെക്ക് ചെയ്ത് നോക്കാം ഇതിൽ ഇൻ്റർനെറ്റ് അവൈലബിൾ അല്ലേ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ PC ഇൻ്റർനെറ്റ് അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ PC ലാപ്ടോപ്പിലോ പ്രത്യേകിച്ച് ഒരു സെറ്റിംഗ്സും ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് USB കേബിൾ ഉപയോഗിച്ച് നമ്മുടെ മൊബൈൽ ഫോണിലെ ഇൻ്റർനെറ്റിനെ നമുക്ക് നമ്മുടെ PC ലാപ്ടോപ്പിൽ ഉപയോഗിക്കാവുന്നതാണ്. വെറും നമ്മുടെ മൊബൈൽ ഫോണിലെ USB ടെതറിംഗ് എന്ന ആ ഫീച്ചർ എനേബിൾ ചെയ്തുകൊണ്ട് തന്നെ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.